ഇതിന്റെ ഒരു പൊളിറ്റിക്സ് എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. സംഘപരിവാർ സ്വാധീനമുള്ള ഒരാളാണ് ദിലീപ്. ഒരു വലിയ രാഷ്ട്രീയ പിൻബലമൊന്നും ഇല്ലാത്ത ആളാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള. ഇടതുപക്ഷ സർക്കാർ, യു ഡി എഫ് എന്ന പ്രതിപക്ഷം, ഇതെല്ലാം ഒറ്റ കെട്ടായിട്ട് ഇതിനകത്ത് നിൽക്കുന്നതിന്റെ അർത്ഥം? ഹിയർസേയായിട്ടുള്ള കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. സായിശങ്കർ അടക്കമുള്ള ആളുകൾ ദിലീപും രാംപിള്ള സാറൊക്കെ ആയിട്ട് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നൊരു സംഗതി എന്താ വെച്ചാല്, രാമൻപിള്ള സാറിനെ പോലെ ഒരാള് പ്രധാനപ്പെട്ട ഒരുപാട് കേസുകൾ ഡീൽ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കയ്യില് നമ്മളുടെ കേരളത്തിലെ അധികായകന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ രണ്ട് ചേരിയിലുമുള്ള ആളുകളുടെ ഫയലുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് എപ്പോ കേരള പോലീസ് സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ തീരുമാനിച്ചോ അന്ന് രാവിലെ അതിന്റെ തലതെറിച്ചു. അന്ന് രാവിലെ കേരള പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിന്റെ ഹെഡിനെ മാറ്റി. അതിനുശേഷം ഈ കേസ് എങ്ങനെ പോണമെന്ന് ഗവൺമെന്റിന്റെയും നയം മാറി. അതുവരെ ഗവൺമെന്റ് വളരെ ഉഷാറിലൂടെ പോയിക്കൊണ്ടിരുന്ന ആൾക്കാര് മൊത്തം മാറ്റി. ഇപ്പോ എന്താണ്, ഒരു പ്രോസിക്യൂട്ടറെ വെക്കാനോ ഈ അവസ്ഥ ഇത് ഹയർ കോടതിയിലേക്ക് എത്തിക്കാനോ ഇത് തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒന്നും കേരള ഗവൺമെന്റിന് താല്പര്യമില്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോ അതില് പ്രതിപക്ഷത്തിനും താല്പര്യമില്ല. ഇവിടെ കേസ് നീട്ടിക്കൊണ്ടുപോയി, കുറെ വർഷം നഷ്ടപ്പെട്ടു എന്നൊക്കെ രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആളുകൾ വിലപിക്കുമ്പോൾ പറയാനുള്ള സംഗതി, ഇത്രയും കാലം ഇത് വൈകിച്ച് സുപ്രീം കോടതി വരെ എത്തിച്ചത് അതിജീവിതയോ അതിജീവിതയുടെ പ്രോസിക്യൂട്ടേഴ്സ് അല്ല, ഡിഫൻസ് വക്കീലന്മാരാണ്. ഇന്ന് ഒരു പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടപ്പോൾ പുതിയ ഫോറൻസിക് റിപ്പോർട്ടുകൾ, സൈബർ ഫോറൻസിക് എവിഡൻസുകൾ, സ്പീക്കിംഗ് എവിഡൻസുകൾ വന്നപ്പോഴാണ് അതിജീവിത അത് മുഴുവൻ വരട്ടെ എന്ന് ആവശ്യപ്പെടുന്നത്. അതിജീവിതയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റിഗേഷൻ ടീം അതിനുവേണ്ടി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് എക്സ്റ്റൻഷൻ ചോദിക്കുന്നത്. അപ്പൊ എക്സ്റ്റൻഷൻ അനുവദിക്കാതിരിക്കുന്നു, അതുപോലെ തന്നെ എക്സ്റ്റൻഷന് വേണ്ടി പോവാതിരിക്കുന്നു. അത് എന്തിനാണോ എക്സ്റ്റൻഷൻ ചോദിച്ചത് ആ ഒരു മാറ്റർ ഇപ്പോഴും സംഭവിക്കാതിരിക്കുന്നു. പിന്നെ ജഡ്ജിന്റെ മുകളിലുള്ള അവസ്ഥ, അത് നേരത്തെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ ഈ ജഡ്ജ് ആരാണെന്ന് നമുക്കറിയാം. എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന സംഗതി, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു തീരുമാനം അണ്ടർഗ്രൗണ്ടിൽ എടുത്തു കഴിഞ്ഞു. ആ തീരുമാനം അനുസരിച്ച് ദിലീപിന്റെ എന്താ പറയുക, വേണ്ടപ്പെട്ട വക്കീലും അതുപോലെയുള്ള ആളുകളും തീരുമാനിച്ചിരിക്കുകയാണ് ഈ കേസ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും എവിഡന്റ് ആണ്. ഈ മാധ്യമം എന്ന സംഗതി, മീഡിയ എന്ന സംഗതി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇത്തരം കളികൾ കാണുന്നു. നമുക്ക് വളരെ എവിഡന്റ് ആണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന്റെ മുകളില് ഒരാൾക്കും CRPC പ്രകാരം അധികാരമില്ല. പക്ഷെ കേരള പോലീസ് എന്താ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടതല്ലേ. ബഹറ വ്യക്തമായി ഇടപെട്ടു, സന്ധ്യയെ കൊണ്ട് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. അതിന് ബഹറ ഇറങ്ങിപ്പോയതിന് ശേഷമാണ് തീരുമാനം മാറിയത്. ബഹറ പറഞ്ഞു കൊടുക്കുന്നതാണല്ലോ, DG ഓഫ് പോലീസ് പറഞ്ഞു കൊടുത്തതാണല്ലോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. എന്ത് ഗൂഢാലോചന ഇല്ല, പിന്നെ ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുമ്പോ വന്ന് പറഞ്ഞോ, ആഭ്യന്തരമന്ത്രി വന്ന് നമ്മളോട് പറഞ്ഞോ ഗൂഢാലോചന ഉണ്ട് കേട്ടോ എന്ന് നമ്മളോട് വന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോ കേരള പോലീസിന് മനസ്സിലായി, കാരണം ബഹറ മാറി. അപ്പൊ കേരള പോലീസിന് മനസ്സിലായി ഗൂഢാലോചന ഉണ്ട്, ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയ്ക്ക് എത്തി. അത്രമേൽ തെളിവുകൾ കിട്ടാണ്. അപ്പോ അത് നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തെളിവുകൾ അന്ന് വന്നു. ഇന്നത്തെ അവസ്ഥ എന്താണ്, വീണ്ടും കേരളത്തിലെ അഭ്യന്തരം കെട്ടിയിരിക്കുകയാണ്. ഞാൻ കേരളത്തിലെ അഭ്യന്തരം കെട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷം ഇത്തരം മാറ്റേഴ്സ് വരുമ്പോ ചാടി വരേണ്ടതല്ലേ, വരുന്നില്ല. ഇനി BJP വരേണ്ടതല്ലേ, അവരും വരുന്നില്ല. BJPയുടെ കാര്യത്തില് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള തെറി നോക്കുമ്പോ BJPയുടെ പല ഐഡന്റിറ്റിയിൽ നിന്നുമാണ് തെറി കൂടുതലായി കിട്ടുന്നത്. അതിന്റെ അർത്ഥം അവരും ഇതിനകത്ത് വളരെ ചേർന്ന് നിൽക്കുന്നു, ഇഴയെടുപ്പമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ അടുത്തേക്ക് പോകുന്നു അന്വേഷണ സംഘം എന്ന് കണ്ടപ്പോഴാണ് ഇതൊന്ന് അന്വേഷണം ഒന്ന് മന്ദീഭവിപ്പിച്ചത്, വേറെ ചില ദേശീയങ്ങളിലും അപ്രധാനമായ ദിശയിലേക്കൊക്കെ പോയത്. FSL റിപ്പോർട്ടിലൊന്ന് പ്രസ് ചെയ്തപ്പോൾ അവിടെ വിചാരണ കോടതി ജഡ്ജി വരുന്നു, ഒരു ഹൈക്കോടതി ജഡ്ജി വരുന്നു, അപ്പോഴാണ് ഇതെല്ലാം മതിയാക്കൂ, പെട്ടെന്ന് പൂട്ടിക്കെട്ടി പോയിക്കോളൂ, അടുത്ത പരിപാടി നോക്കിക്കോളൂ എന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. അത് ഓരോ രണ്ട് ഘട്ടമാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ FSL പരിശോധനയിൽ സ്ട്രെസ് ചെയ്തു, അതിനകത്ത് അതിജീവിതക്ക് സംശയം വന്നപ്പോഴാണ് പെട്ടെന്ന് ഇത് സഡൻ ബ്രേക്ക് ഇട്ടത്.
അതെ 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 തീർച്ചയായിട്ടും ഈ രണ്ടും കൂടി ഒരുമിച്ചാണ് വന്നത്, രണ്ടും കൂടി സൈമിൾട്ടേനിയസ്ലി വന്നു എന്ന് വേണം പറയാനായിട്ട്. സായിശങ്കർ അപ്രൂവർ ആവുകയും അതുപോലെ തന്നെ എഫ് എസ് എൽ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു കൂടി, അത് ഒളിപ്പിച്ചു വെച്ചെന്ന കാര്യം പുറത്തു വരികയും ചെയ്ത് അതുവരെയുള്ള ബാക്കിയെല്ലാം ജഡ്ജിന്റെ മുകളിലുള്ള സംഗതിയിലെല്ലാം ആരോപണമാണ് എന്ന് പറയാം. പക്ഷെ ഈ ഒരു സംഗതി എത്ര ക്രൂഷ്യൽ ആയിട്ടുള്ള സംഗതിയാണ്, ഈ എവിഡൻസിന് ഇങ്ങനെ മാറ്റിയിട്ടുള്ള ടാമ്പർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം എന്ന സംശയത്തിന് നേരിൽ നിൽക്കുമ്പോൾ ഇല്ല എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാനെങ്കിലും, ഈ കോടതി ശുദ്ധമാണെന്ന് പറയാനെങ്കിലും അത് അയച്ചൂടെ, എന്റെ റിപ്പോർട്ട് എടുത്തൂടെ, അത് ചെയ്യുന്നില്ല. അപ്പൊ കോടതി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന ക്വസ്റ്റ്യൻ എല്ലാവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്ത് വിദ്യകൊടുക്കാം, ഒരു ഫോർവേഡ് നോട്ട് ഇപ്പോൾ അയച്ചാൽ തന്നെയും ഇനി വിചാരണ കോടതി ജഡ്ജി അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ പറയുന്ന എഫ് എസ് എൽ ഡയറക്ടറുടെ ഈ കോൺഫിഡൻഷ്യൽ ലെറ്റർ വിചാരണ കോടതി ജഡ്ജിക്ക് വന്നപ്പോൾ എന്തുകൊണ്ട് അവരത് അവരത് അന്വേഷണ സംഘത്തെ അറിയിച്ചില്ല, അതിജീവിതയെ അറിയിച്ചില്ല എന്നുള്ളത് ഒരു പ്രശ്നം. എന്തുകൊണ്ട് അങ്ങനെ ഒരു കോൺഫിഡൻഷ്യൽ ലെറ്റർ വന്നു എന്നുള്ള രേഖാപരമായ തെളിവുണ്ടാക്കിയിട്ടില്ല? ഇതിന് ചോദ്യം, ഇതിന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരില്ലേ? തീർച്ചയായിട്ടും അവര് സംശയത്തിന്റെ നിഴലിൽ വ്യക്തമായി ആയിക്കഴിഞ്ഞു. അതുവരെയുള്ള തന്നെ അവർക്ക് നമുക്ക് പറയാം, ഇന്നലെ വരെ നമ്മൾ പറഞ്ഞ സംഗതികളെ നമ്മൾക്കെതിരെയായിട്ട് ഉപയോഗിക്കാം. എവിടെ തെളിവ്, എന്ത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കാം. എന്റെ ഭർത്താവ് ഒരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാനാവേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പലതും ചോദിക്കാം, ആത്മബന്ധമോ മറ്റു കാര്യമോ ഒക്കെ. പക്ഷെ ഇതോ ഇത്രയും വലിയൊരു തെളിവ് വന്നിപ്പോ അവർക്ക് എന്തുകൊണ്ട് കൈകൾ ശുദ്ധമാക്കാൻ അവർ തയ്യാറാകുന്നില്ല, വളരെ ക്ലിയർ ആണ്. ബാക്കി നമ്മൾ ഇത്രയും നാൾ പറഞ്ഞതിനെ വളരെ എവിഡന്റ് ആക്കിക്കൊണ്ടാണ് ഈ മാറ്റർ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവർ എഴുതാൻ പോണ ജഡ്ജ്മെന്റ് നമുക്ക് എഴുതി കൊടുക്കാം, ഇവിടെ അവരെഴുതാൻ പോണ ജഡ്ജ്മെന്റ് നമുക്ക് അറിയാം, ഉറപ്പാണ്.